വരുന്ന യേശു കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എന്തിനാണ് യേശു കർത്താവ് വെളിച്ചമായി ഈ ലോകത്തിൽ വന്നത്? യോഹന്നാൻ 12-ാം അധ്യായം അതിന്റെ 46-ാം വാക്യത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്നിൽ വിശ്വസിക്കുന്ന ആരും ഇരുളിൽ വസിക്കാതെ ഇരുപ്പാൻ ഞാൻ വെളിച്ചമായി ഈ ലോകത്തിൽ വന്നിരിക്കുന്നു. അപ്പൊ ആരൊക്കെയാണോ യേശു കർത്താവിൽ വിശ്വസിക്കുന്നത് അവരാരും ഇരുളിൽ നടക്കാതെ ഇരിപ്പാനാണ് യേശു കർത്താവ് വെളിച്ചമായി ലോകത്തിൽ വന്നത്. ഇന്ന് ആ വെളിച്ചമായ യേശു കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുകയാണ്. എന്നിട്ട് നമ്മോട് പറയുകയാണ്. മത്തായി 5-ാം അധ്യായം അതിന്റെ 14 മുതലുള്ള വാക്യം നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. എന്നിട്ട് ഇന്ന് നമ്മെ ഓരോരുത്തരെയും ലോകത്തിന്റെ വെളിച്ചമാക്കി വെച്ചിരിക്കുകയാണ്. വിളക്ക് കത്തിച്ച് ആരും പറയും കീഴിലൊന്നും വെക്കത്തില്ല, തണ്ടിന്മേൽ വെക്കും. അപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശമുണ്ടാകും. നമ്മൾ ഇന്നൊരു വെളിച്ചമാണ്. നമ്മുടെ വെളിച്ചം നാം അനേകർക്ക് പകർന്നു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതിൻ്റെ 16-ാം അധ്യായത്തിൽ ഏറ്റവും താഴെ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അപ്പം നമ്മുടെ അകത്ത് വന്നിരിക്കുന്ന യേശു കർത്താവിൻ്റെ വെളിച്ചം ഓരോ ജനങ്ങളുടെ മുൻപിൽ പ്രകാശിപ്പിക്കേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കുമാണ്. നാം എത്ര പേരാണ് ഈ സത്യസുവിശേഷം ഓരോരുത്തരോടും പറയുന്നത്? ഇനി കാലമേറെയില്ല, സമയമേറെയില്ല. വചനം പറയുന്നു, കാലം ചുരുങ്ങിയിരിക്കുന്നു. നമ്മുടെ സമയം നാം തക്കത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ? കാരണം ഇന്ന് നമ്മെ ലോകത്തിന്റെ വെളിച്ചമാക്കി വെച്ചിരിക്കുകയാണ്. ആ സത്യ വെളിച്ചത്തെ നാമാണ് ഇനി എല്ലാവർക്കും പകർന്നു കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ദൈവം നമ്മളെ എല്ലാവരെയും ഒരുക്കട്ടെ. എല്ലാവരും തയ്യാറാകുക. ആമേൻ. ഗോഡ് ബ്ലെസ് യു.